ഗുഡ് ആഫ്റ്റർനൂൺ എവറിവൺ. ഒരിക്കൽ കൂടി നമ്മുടെ ലൈവ് ട്രേഡ് സെഷനിലേക്ക്, ട്രേഡ് സെറ്റപ്പ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിഫ്റ്റിയിൽ ഒരു ഓപ്ഷൻസിൽ ഒരു ട്രേഡ് എടുത്തിട്ടുണ്ട്. ഒരു പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ട്രേഡാണ്. 81,000 റുപ്പീസിൻ്റെ ഒരു പ്രോഫിറ്റ് നമ്മൾ ആ ഒരു ട്രേഡ് സെറ്റപ്പിലൂടെ നമ്മൾ എന്താണ് മേക്ക് ചെയ്തു. അപ്പം എങ്ങനെയാണ് നമ്മൾ ആ ട്രേഡ് എടുത്തത്, എന്തുകൊണ്ടാണ് എടുത്തത്, നമ്മൾ എപ്പോഴാണ് പൊസിഷൻ എക്സിറ്റ് ചെയ്തത്, നമ്മുടെ റിസ്ക് എന്തായിരുന്നു, നമ്മുടെ റിവാർഡ് എന്തായിരുന്നു, എന്തുകൊണ്ട് നമ്മൾ ആ പൊസിഷൻ എക്സിറ്റ് ചെയ്തു, അതെപ്പോഴാണ് നമുക്ക് അത് എങ്ങനെ നമുക്ക് പ്രോഫിറ്റ് കിട്ടി, അതിൻ്റെ റീസൺ എന്താണ് എന്ന കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കാണുന്നത്. ഓക്കെ, ഇതിൻ്റെ പർപ്പസ് എന്ന് വെച്ചാൽ ഇത്ര മാത്രമേ ഉള്ളൂ. സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഏതൊരാൾക്കും, ഓക്കെ, ഏതൊരാൾക്കും കൃത്യമായി പഠിച്ച് ചെയ്യുകയാണെങ്കിൽ പ്രോഫിറ്റ് മേക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ ഒരു ഹ്യൂജ് പൊട്ടൻഷ്യൽ ഉള്ള ഒരേ ഒരു മേഖലയാണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊരാൾക്കും പഠിച്ച് കൃത്യമായി അതിൻ്റെ മെത്തേഡോടി ചെയ്യുകയാണെങ്കിൽ പ്രോഫിറ്റ് മേക്ക് ചെയ്ത് കൺസിസ്റ്റൻ്റ് ആയിട്ട് എന്താണ് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ട്രേഡ്സ് എടുത്ത സമയത്ത്, ഓക്കെ, പൊസിഷൻ എടുത്ത സമയത്ത് എന്താണ് ഫോണിൽ കൂടിയാണ് എന്താണ് എടുത്തത്, മൊബൈലിൽ കൂടിയാണ് എടുത്തത്. നമുക്ക് സിസ്റ്റം റെക്കോർഡിങ്സ് അവൈലബിൾ അല്ല, ഞാൻ മറ്റു കാര്യങ്ങളായിട്ട് തിരക്കിലായിരുന്നു. പൊസിഷൻ എടുത്തു. അപ്പം എന്തുകൊണ്ടാണ് നമുക്ക് ട്രേഡിംഗ് വ്യൂ പ്ലാറ്റ്ഫോംസ് അവൈലബിൾ ആണ്, എന്തുകൊണ്ടാണ് എടുത്തത്, എവിടെ വെച്ചാണ് എക്സിറ്റ് ചെയ്തതിൻ്റെ റീസൺ എല്ലാം ആണ് ഈ ഒരു വീഡിയോയിൽ കൂടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ പൊസിഷനൊക്കെ ഓൾറെഡി എക്സിറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പം നമുക്ക് നമ്മുടെ എന്തുകൊണ്ട് റീസണിലേക്ക് നമുക്ക് പോകാം, ട്രേഡ് സെറ്റപ്പിലേക്ക് പോകാം. ഇവിടെ നിങ്ങൾക്ക് കാണാം 81,667 റുപ്പീസാണ് നമ്മൾ എന്താണ് പ്രോഫിറ്റ് മേക്ക് ചെയ്തത്. ഇവിടെ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഓക്കെ, റണ്ണിംഗ് ആണ്, മാർക്കറ്റ് റണ്ണിംഗ് ആണ്, അതാണ് നിങ്ങൾക്ക് LTP ഇവിടെ കാണാൻ പറ്റുന്നത്. ഞാൻ സ്ക്രീൻ ഒന്ന് റിഫ്രഷ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, സ്ക്രീൻ റിഫ്രഷ് ചെയ്ത് കാണിച്ചു തരാം. യെസ്, 81,000 പ്രോഫിറ്റ് ആണ് നമ്മളിവിടെ മേക്ക് ചെയ്തിരിക്കുന്നത്. ഓപ്ഷൻ സെല്ലിംഗ് ആണ് കേട്ടോ, ഓപ്ഷൻ സെല്ലിംഗ് ആണ് ചെയ്തത്. 17,300 കോൾ ഓപ്ഷനും 17,100 കോൾ ഓപ്ഷനുമാണ് നമ്മൾ സെല്ല് ചെയ്തത്. ഓപ്ഷൻ ബൈങ് അല്ല, ഓപ്ഷൻ സെല്ലിംഗ് ആണ്. എന്തുകൊണ്ട് ഇന്ന് ഓപ്ഷൻ സെല്ല് ചെയ്തു എന്ന് വെച്ചാൽ, ഇന്നലത്തെ വീഡിയോ അനാലിസിസ് വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാർക്കറ്റ് എന്താണ് വോളറ്റൈലാണ്, കുറച്ച് റിസ്ക് ആണ്, അതുകൊണ്ട് ഡയറക്റ്റ് സ്ട്രാറ്റജീസ് ഇംപ്ലിമെൻ്റ് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു അല്ലേ, ലോ റിസ്ക് സ്ട്രാറ്റജീസ് മാത്രം ഇംപ്ലിമെൻറ്റ് ചെയ്യുക, അതുകൊണ്ടാണ് ഓപ്ഷൻ സെല്ലിങ്ങിലേക്ക് പോയത്. ഇൻ കേസ് ഒരു റിസ്ക് ഒന്നും അഫക്റ്റ് ചെയ്യാതിരിക്കാനും വേണ്ടിയിട്ടാണ് എന്ത് ഓപ്ഷൻ സെല്ലിങ്ങിലേക്ക് മൂവ് ചെയ്തത്. നിഫ്റ്റിയിലാണ് പൊസിഷൻസ് എടുത്തത്. ഓക്കെ, നമ്മൾ ഇന്നലെ അനാലിസിൽ ഡ്രോ ചെയ്ത ലെവൽസ് ആയിരുന്നു. ഫസ്റ്റ് ഇതൊരു ഇമ്പോർട്ടൻറ്റ് റിജക്ഷൻ ലെവലാണ്. ഈ റെഡ് ലൈനും ഈ 17,333 എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു. അപ്പം അവിടെ നിന്ന് അത് എന്താണ് ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു ഞാൻ പേഴ്സണലി എക്സ്പെക്ട് ചെയ്തത്. ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങും എന്നിട്ട് അവിടെ നിന്നൊരു ഫോളോ ആണെങ്കിൽ നമുക്ക് എന്താണ് എൻട്രി എടുക്കാം എന്നുള്ള രീതിയിലാണ് നോക്കിയിരുന്നത്. അതുപോലെ IV ക്രഞ്ച് ഉണ്ടായിരുന്നു. അപ്പം എന്താണ്, പക്ഷേ ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ് തന്നത്. എന്നിട്ട് ഈ ഒരു പക്ഷേ യൂറോപ്യൻ മാർക്കറ്റ് എന്താണ് ഒന്ന് മുകളിലോട്ടായിരുന്നു, പോസിറ്റീവ് ആയിരുന്നു. അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് എന്താണ് ഫസ്റ്റ് ക്യാൻഡിൽ, ഇതാ ഇന്നത്തെ ഫസ്റ്റ് ക്യാൻഡിൽ എന്ന 5-മിനിറ്റ് ക്യാൻഡിൽ എന്താണ് ഒരു പ്രൈസ് റിജക്ഷൻ നമ്മൾ വരച്ച അതേ ആ ലെവല് ബ്രേക്ക് ചെയ്ത് താഴോട്ട് പോയി. ഈ ഒരു സോണാണ്, സോൺ ബ്രേക്ക് ചെയ്ത് താഴോട്ട് പോയി. ഇവിടെ എന്താണ് പിവറ്റിൻ്റെ ലെവൽ ഉള്ളതുകൊണ്ട് ഞാൻ അവിടെ എൻട്രി എടുത്തില്ല, ഓക്കെ, വെയിറ്റ് ചെയ്യാമെന്ന് വെച്ചു. എന്താണ് അപ്പം ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ എന്താണ് നമ്മുടെ ലെവല് ബ്രേക്ക് ചെയ്തു, മുകളിൽ ഡ്രോ ചെയ്ത ലെവലിൽ നമുക്കൊരു റിജക്ഷൻ കിട്ടി. ക്യാൻഡിൽ സ്റ്റിക്ക് റീഡ് ചെയ്യാൻ പഠിക്കുകയാണെങ്കിൽ വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും ട്രേഡ് എടുക്കാൻ പറ്റുന്നുണ്ട്. അതിനുശേഷം മാർക്കറ്റ് എന്താണ് ഒന്ന് മുകളിലോട്ട് പോയി, ഒരു റിട്ടേൺസ്മെൻ്റ് ആണത്, വെറുതെ മാർക്കറ്റിൽ നിന്ന് റിട്ടേൺസ് എടുക്കുന്നതാണത്. അതുപോലെ എന്താണ് ഫസ്റ്റ് സെക്കൻഡ് ക്യാൻഡിൽ വന്നു, തേർഡ് ക്യാൻഡിൽ വന്നു, നമ്മുടെ അതേ ലെവലിൽ, ഓക്കെ, അതേ ലെവലിൽ എന്താണ് തേർഡ് ക്യാൻഡിൽ വന്ന് ആ ഒരു പോയിൻ്റ് ബ്രേക്ക് ചെയ്യാൻ പറ്റാതിരിക്കുകയായിരുന്നു. ആ ഒരു പോയിൻ്റ് ബ്രേക്ക് ചെയ്യാതെ എന്താണ് ഒരു ചെറിയ പ്രൈസ് റിജക്ഷൻ കിട്ടി. അടുത്ത നാലാമത്തെ ക്യാൻഡിൽ എന്താണ് മാർക്കറ്റ് താഴോട്ട് പോയി. അപ്പം ഞാൻ കൺഫേം ചെയ്തു ഇത് ഒരു റിട്രൻസ്മെൻറ്റ് തന്നെയാണ് എന്നുള്ളത്. ഓക്കെ, കാരണം നമ്മൾ മാർക്ക് ചെയ്ത ലെവലുണ്ട്, അതുപോലെ റിവേഴ്സായി, ഇതിന് മുകളിലും പോകാൻ പറ്റിയില്ല. പിന്നെ എന്താണ് ഒരു വലിയ ബുള്ളിഷ് ക്യാൻഡിലായിരുന്നു, അതിൻ്റെ ഒരു റിട്രൻസ്മെൻറ്റ് തന്നെയാണ്. ഉറപ്പായ സമയത്ത് എന്താണ് പൊസിഷൻസ് എടുത്തു. എന്താണ് 17,300 കോൾ ഓപ്ഷൻ സെല്ല് ചെയ്യാണ് ചെയ്തത്. 17,300 കോൾ ഓപ്ഷൻ സെല്ല് ചെയ്യാണ് ചെയ്തത്. ഈ ഒരു പർട്ടിക്കുലർ ലെവലിൽ നിന്നും സെല്ല് ചെയ്തു. ഇവിടെ ഓർഡേഴ്സ് ടാബ് കാണുമ്പോൾ നിങ്ങൾക്കറിയാം 17,300 കോൾ ഓപ്ഷൻ എന്താണ് സെല്ല് ചെയ്തു. മാർക്കറ്റ് എന്താണ് തിരിച്ച് താഴോട്ട് പോയി. ഈ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ എത്തിയിട്ടൊന്ന് റിവേഴ്സായി, ഒരു ബുള്ളിഷ് ക്യാൻഡിൽ വന്നു. അപ്പോഴും സ്വാഭാവികമായിട്ടും റിട്രൻസ്മെൻ്റ് ആയിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഒറ്റ ക്യാൻഡിൽ തന്നെ അത് സോൾവായി. റിസ്ക് വെച്ചിരുന്നത് ഈ ഒരു പർട്ടിക്കുലർ ഏരിയയാണ് കേട്ടോ. ഈ ഒരു ലെവലിന് മുകളിലാണ്, R1 R2 മുകളിലായിട്ടാണ്. ഫസ്റ്റ് ക്യാൻഡിൽ ബ്രേക്ക് ചെയ്താൽ കുറേ കൂടെ കോഷ്യസ് ആയിട്ടിരിക്കാമെന്ന് വെച്ചു. R2 എന്നുള്ള ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് എക്സിറ്റ് ചെയ്യാം, R2 പ്രൈസ് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ പൊസിഷൻ എക്സിറ്റ് ചെയ്യാം എന്നുള്ളൊരു പോയിൻ്റ് ഒരു വ്യൂവിലാണ് ഇരുന്നത്. ഓൾമോസ്റ്റ് എത്രയാണ്, ഒരു 80 to 100 points റിസ്ക്കാണ് ഞാൻ പ്ലാൻ ചെയ്തത്. 80 മുതൽ 100 points ഒരു റിസ്ക് ആയിരുന്നു ഞാൻ പ്ലാൻ ചെയ്തത്.
നിങ്ങൾ നോക്കുക. അതിനുശേഷം എന്താണ് മാർക്കറ്റ് താഴോട്ട് പോയി. എൻ്റെ ടാർഗറ്റ് ഏരിയ എന്താണ് 200 EMA ആയിരുന്നു. എൻ്റെ 200 EMA അതുപോലെ ഈ ഒരു പർട്ടിക്കുലർ ലെവൽ ഉണ്ടായിരുന്നു. ദാ ഈ ഒരു പർട്ടിക്കുലർ ഏരിയ, ഓക്കെ, ഈ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ആണ്, ഇതായിരുന്നു എൻ്റെ ഒരു ടാർഗറ്റ്. പിന്നെ 200 EMA, വിച്ച് അവർ കം ഫസ്റ്റ്, ഏതാണോ ആദ്യം വരുന്നത് അതായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. മാർക്കറ്റ് ഞാൻ താഴോട്ട് പോയി, ഒന്ന് മുകളിലോട്ട് പോയി, പിന്നെ അതിനുശേഷം എന്താണ് മാർക്കറ്റ് നല്ല രീതിയിൽ താഴോട്ട് പോയി. ഈ ഒരു പർട്ടിക്കുലർ ലെവൽ ഇവിടെ നിങ്ങൾക്ക് കാണാം. ഓക്കെ, മനസ്സിലാക്കാം. ഈ ഒരു പർട്ടിക്കുലർ ലെവൽ എന്താണ് മാർക്കറ്റ് എത്തി. ഈ ഒരു പർട്ടിക്കുലർ ഏരിയ, ഓക്കെ, ഇവിടെ പ്രൈസ് എത്തി, ഇതും ബ്രേക്ക് ചെയ്തു, ഇതും ബ്രേക്ക് ചെയ്ത് അവിടെ പോയി. ഞാൻ പൊസിഷൻ എക്സിറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ കാണാം. 12:48 അതായത് 480 candle. ഇതാ ഇതും ബ്രേക്ക് ചെയ്ത സമയത്ത് എന്താണ് എവിടെയായിരുന്നു ടാർഗറ്റ് വെച്ചിരുന്നത്, ഇതും ബ്രേക്ക് ചെയ്തു. ഈ ഒരു കാൻഡിൽ ആയപ്പോൾ ഞാൻ എന്താണ് പൊസിഷൻ എക്സിറ്റ് ചെയ്ത് ബ്രേക്ക് ചെയ്തു, പൊസിഷൻ എക്സിറ്റ് ചെയ്തു, എന്നിട്ട് ഇമ്മീഡിയറ്റ്ലി എന്ത് ചെയ്തു ഇവിടെ നിങ്ങൾക്ക് കാണാം. 17300 പൊസിഷൻ എക്സിറ്റ് ചെയ്തിട്ട് ഞാൻ ഇമ്മീഡിയറ്റ്ലി 17100 കോൾ ഓപ്ഷൻ എന്ത് ചെയ്തു, സെല്ല് ചെയ്തു. ഈ പൊസിഷൻ എല്ലാം എക്സിറ്റ് ചെയ്ത് പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് എന്താണ് 17100 കോൾ ഓപ്ഷൻ ഞാൻ പോയി സെല്ല് ചെയ്തു. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് വെച്ചാൽ എന്താണ് നമ്മുടെ കോൾ ഓപ്ഷൻ എന്താണ് OTMലേക്ക് പോയി. OTMലേക്ക് പോകുമ്പോൾ എന്ത് സംഭവിക്കും, ഡെൽറ്റ വാല്യൂ കുറയും. ഡെൽറ്റ വാല്യൂ കുറയുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റിൻ്റെ അതിൻ്റെ മൊമെൻറ്റം തന്നെ അത് അഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് എന്താണ് കൂടുതൽ മൊമെൻറ്റം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ തൊട്ടടുത്തുള്ള മറ്റൊരു കോൾ ഓപ്ഷൻ പോയി ഷോർട്ട് ചെയ്തു. ഇവിടെ ഒരു പർട്ടിക്കുലർ ലെവലിൽ ഷോർട്ട് ചെയ്തു. 200 EMA ആയിരുന്നു എൻ്റെ ടാർഗറ്റ്. കറക്റ്റ് 200 EMAയിൽ ടച്ചായ സമയത്ത് ഈ ഒരു പർട്ടിക്കുലർ ലെവലാണ്, ഒക്കെ 1 മണി. ഈ ഒരു പർട്ടിക്കുലർ കാൻഡിൽ ടച്ച് ആയപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഈ ഒരു ടൈം ആയപ്പോൾ 17100 കോൾ ഓപ്ഷനും ഞാൻ എന്ത് ചെയ്തു, പൊസിഷൻ എക്സിറ്റ് ചെയ്തു, നമ്മൾ പ്രോഫിറ്റ് മേക്ക് ചെയ്തു. ഈ ഒരു പർട്ടിക്കുലർ ലെവലിൽ നിന്ന് എക്സിറ്റ് ചെയ്ത് പ്രോഫിറ്റ് മേക്ക് ചെയ്തു. അത് ചിലപ്പോൾ താഴോട്ട് പോവാം, ഓക്കെ, മേ ബി താഴോട്ട് പോവാം. ഇതൊന്നും കൂടി എന്താണ് ഒരു റിട്രൻസ്മെൻറ്റും കൂടി എടുത്തിട്ട് താഴോട്ട് പോയി ഗ്യാപ്പ് ഫില്ലിംഗ് ആയിരിക്കും നടക്കാൻ സാധ്യത ഉള്ളത് ഇന്നത്തെ മാർക്കറ്റിൽ. വാട്ട് എവർ ഹാപ്പൻസ്, എൻ്റെ പൊസിഷൻ ഞാൻ എക്സിറ്റ് ചെയ്തു, പ്ലാൻ എക്സിക്യൂട്ട് ചെയ്തു. ഇനി നമ്മൾ മാർക്കറ്റിലല്ല, നമ്മളെന്താണ് കാര്യങ്ങളെല്ലാം എക്സിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, രാവിലെ 1-2 കാര്യങ്ങളുമായിട്ട് തിരക്കായതുകൊണ്ടായിരുന്നു, ഇല്ലെങ്കിൽ എന്തായിരുന്നു ലൈവ് ട്രേഡിംഗ് അല്ലെങ്കിൽ എന്താണ് സ്ക്രീൻ റെക്കോർഡിംഗ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാമായിരുന്നു. ഞാൻ നമ്മുടെ ടെലഗ്രാം ചാനലിൽ എൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ എന്താണ് ടെലഗ്രാം ചാനൽ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്താ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമൻറ്റ് ബോക്സിലോ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാം, ഡിസ്കൗണ്ടിനകത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള എന്താ ഡിസ്കഷൻ ചെയ്യാം, അനാലിസും കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യും. സോ എനിവേ, എന്താണ് ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഏതൊരാൾക്കും സ്റ്റോക്ക് മാർക്കറ്റിൽ കൂടി പൈസ ഉണ്ടാക്കാൻ പറ്റും, കൃത്യമായി പഠിച്ച് വളരെ ഡിസിപ്ലിനോട് ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്താണ് പ്രായം ഒരു പ്രശ്നമേ അല്ല, ഏതൊരാൾക്കും ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കും ഇല്ലാത്തവർക്കും എസ്പെഷ്യലി ലേഡീസിനാണെങ്കിലും എന്താണ് വീട്ടിലിരുന്നു കൊണ്ട് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരേ ഒരു മേഖലയാണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത്. അതും ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു മേഖലയാണ്. പക്ഷേ എന്താ ഒരു സിസ്റ്റമാറ്റിക് പ്രോസസ് ഉണ്ട്, എല്ലാവർക്കും പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം എങ്ങനെയാണ് ഇപ്പം ഞാൻ എന്തുകൊണ്ട് ട്രേഡ് എടുത്തു, അതിൻ്റെ റീസൺസ് എന്താണ്, ഇതൊക്കെയാണ് എക്സ്പ്ലെയിൻ ചെയ്തത്. ഇനിയും ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളും എന്താണ് നമ്മൾ ചെയ്യും, നിങ്ങൾ ഒരുപാട് ആളുകൾ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് നമ്മളെന്താണ് യൂട്യൂബിനകത്ത് വീഡിയോസ് ഇട്ട് തുടങ്ങിയത്, അതുപോലെ മലയാളത്തിൽ തന്നെ ചെയ്യുന്നതും അതിൻ്റെ റീസൺസ് ആണ്. സോ എനിവേ, ഐ വിഷ് യു ആൾ ദി വെരി ബെസ്റ്റ്, വിൽ സീ യു ഓൺ